friends. Hi friends, welcome back to the YouTube channel. Welcome back to Creative World of Sundarya. അപ്പോൾ നമ്മൾ ഇന്ന് എൻ്റെ ഇന്നത്തെ വീഡിയോ ഒരു സ്വല്പം ഡിലേ ആയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ അടുക്കിപ്പെറുക്കും പോകുന്നതിന് വേണ്ടിയിട്ട് കുറച്ചൊന്നൊരു അടുക്കിപ്പെറുക്കൽ കാര്യങ്ങളെല്ലാം വന്നപ്പം ഒരു ഇച്ചിരി പൊടി അടിച്ചിട്ട് ഒരു അസ്മ ഒന്ന് ട്രിഗറായി. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഒക്കെ ആയിട്ടിരുന്നത് കൊണ്ടാണ് ഞാൻ ആക്ച്വലി വെനസ്ഡേ വീഡിയോ റിലീസ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ മെഷീൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ടാണ്. അപ്പോൾ സെക്കൻഡ് പാർട്ടിൽ എനിക്ക് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിരുന്ന രണ്ട് ഒന്ന് കമൻ്റായിട്ടും ഒന്ന് പേഴ്സണൽ ഇൻബോക്സിലുമായിരുന്നു വന്നിരുന്നത്. കാരണം അത് പേഴ്സണലായിട്ട് അറിയുന്ന ആളായിരുന്നു. അപ്പോൾ ആദ്യം വന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതൊരു ബിഗിനറിന് നല്ല മെഷീൻ ആണോ, ഒരു ബെസ്റ്റ് ചോയ്സ് ആണോ എന്നുള്ളത്. താങ്ക് യു ഫോർ ദാറ്റ് ക്വസ്റ്റ്യൻ. ഇത് ബിഗിനറിന് ഒരു ബെസ്റ്റ് മെഷീൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വാങ്ങിക്കുന്ന ആളുടെ യൂസ് എത്രമാത്രം ഉണ്ട് എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഒരു ബിഗിനർ ആണെങ്കിൽ കൂടി സ്റ്റിച്ചിങ് പഠിച്ച് അതിന്റെ മാക്സിമം നല്ല ലെവലിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഇതൊരു ബെസ്റ്റ് മെഷീനാണ്. അതല്ല ജസ്റ്റ് എനിക്ക് കീറിയതടിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മതി, എനിക്ക് വലിയ അങ്ങോട്ട് ഒത്തിരി അതിലേക്ക് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമില്ല, ജസ്റ്റ് എന്തെങ്കിലും ഒരു റീസ്റ്റിച്ചിങ്ങിന് അല്ലെങ്കിൽ ഒരു ചെറിയ സ്റ്റിച്ചിങ്ങിന് അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു നോർമൽ എന്തെങ്കിലും ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇപ്പോൾ ഒരു ചുരിദാറിൻ്റെ ഒരു ടോപ്പ് അങ്ങനെ നോർമൽ എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്താൽ മതി എന്ന് ചിന്തിക്കുന്നവർക്കാണെങ്കിൽ ഇത്രയും ഒരു ഹയർ മെഷീനിലേക്ക് പോയില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഇതിന്റെ വില ഞാൻ പറഞ്ഞു 780 ദിറംസ് സംതിങ് ആയിരുന്നു. അതെന്റെ ഫസ്റ്റ് അൺബോക്സിങ് വീഡിയോയിൽ ഞാൻ അതിന്റെ കമന്റ് ഇട്ടിട്ടുണ്ട് അതിന്റെ എമൗണ്ട്. അപ്പോൾ അത്രയും കുറഞ്ഞ വർക്കുകളെ കുറഞ്ഞ പ്ലാൻസേ ഉള്ളെങ്കിൽ, അതായത് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു മെഷീൻ വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പം ഞാൻ എന്തുകൊണ്ട് ഇത് ചൂസ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിനകത്ത് അത്യാവശ്യം ഒരു ചെറിയ എംബ്രോയിഡറീസ് ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഈ ഒരു മെഷീൻ ചൂസ് ചെയ്തത്. പിന്നെ നമുക്കിതിനകത്ത് ഫുഡ് മാറ്റിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഹെമ്മിങ് ഫുഡ്, ബട്ടൺ ഹോൾ ഫുഡ്, അങ്ങനെ ഫുഡുകളെല്ലാം മാറ്റിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, അപ്പം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ യൂസിനനുസരിച്ച് ഇത് നിങ്ങൾക്ക് വെർത്ത് ആണെങ്കിൽ മാത്രമേ ഇത്രയും പൈസ നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ടതുള്ളൂ. അതല്ല ജസ്റ്റ് ബേസിക് കാര്യങ്ങൾ മതിയെങ്കിൽ ജനോമിൻ്റെ ഏത് മെഷീനും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ ഈ പറയുന്ന സെറ്റിങ്സ് എല്ലാം ജനോമിൻ്റെ എല്ലാ മെഷീനിലും ബാധകമാണ്. ജനോമിൻ്റെ ഏറ്റവും എന്താ പറയുക മിനി മെഷീൻ മുതലുണ്ട്. അതിന്റെ മുതലുള്ള എല്ലാ മെഷീനിലും സെയിം സെറ്റിംഗ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി എക്സ്ട്രാ ഉള്ള സെറ്റിംഗ്സ് ഞാൻ ഇന്ന് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്ന എല്ലാ കാര്യങ്ങളും ജനോമിൻ്റെ എല്ലാ മെഷീനും ബാധകമായ കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു സെയിം വീഡിയോ കണ്ടുകൊണ്ടും എൻ്റെ സെക്കൻഡ് മെസ്സേജ് വന്നിരുന്നത് ജനോമിൻ്റെ എല്ലാ മെഷീൻസും സെയിം വർക്കിംഗ് ആണോ എന്നായിരുന്നു. സെയിം വർക്കിംഗ് ആണ്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയാൽ ഏത് ജനോം മെഷീൻ സെറ്റ് ചെയ്യാനും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പിന്നെ ഞങ്ങൾ യൂഷ്വലി പറയുന്നത് പോലെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ എല്ലാവർക്കും എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞങ്ങളോട് ചോദിച്ചോളാനായിട്ട് പറഞ്ഞേക്കുന്നത്. അത്രയും വലുതായോന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളെപ്പോഴും ഈ ബിഗിനിങ് സ്റ്റേജിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നാലും ഞങ്ങൾക്കറിയുന്ന കാര്യങ്ങളാണെങ്കിലും ഞങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. താങ്ക് യു ഫോർ ദാറ്റ് ഗ്രേറ്റ് മൈൻഡ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളെ കാണിച്ച അതേ ഇതിലാണ് സെറ്റിങ്സ് എല്ലാം നിൽക്കുന്നത് കേട്ടോ.
ഇനി നമുക്ക് ഇന്ന് ചെയ്യേണ്ടത്, അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ സ്റ്റിച്ചിങ് വരെ ഇന്നലെ ഞാൻ കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അതായത് ഇതിലെ ജസ്റ്റ് 1-2 സ്റ്റിച്ചസ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് മെറ്റീരിയലിൻ്റെ ഹെവിനെസ് കൂടുന്നതിനനുസരിച്ച് നീഡിലിൻ്റെ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്നതും കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇനി ഏതെങ്കിലും ഒരു ഡിഫറൻസ് സ്റ്റിച്ച് കാണിച്ചു തരാം. ഇവിടെ ഇത്രയും സ്റ്റിച്ചസ് നിങ്ങൾക്ക് കാണാം. ഈ ഓരോ സ്റ്റിച്ചസും നമുക്കൊരു 4 ടൈപ്പിലെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതായത് അതിൻ്റെ ലെങ്ത്ത് കുറഞ്ഞത് മുതൽ ലെങ്ത്ത് കൂടിയത് വരെ. അപ്പോൾ അത് ഞാൻ ഇതിനകത്ത് നമുക്കൊരു വെറൈറ്റി സ്റ്റിച്ച് എന്ന് പറയുന്നത് ഈ എച്ചിലെ യെല്ലോ നോക്ക്, ഈ സ്റ്റിച്ച് ഞാൻ കാണിച്ചു തരാം. അത് ചെയ്യാനായിട്ട് ഞാൻ ആദ്യം ഈ നോബ് തിരിച്ച് എച്ചിലേക്ക് ആക്കുന്നു. ഇത് തിരിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഇത് നീഡിൽ പൊക്കിയായിരിക്കണം വച്ചിരിക്കുന്നത്. നീഡിൽ ഒരു കാരണവശാലും താഴ്ത്തി ഇതിന് ഉള്ളിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് ഇവിടെ തിരിക്കാൻ പാടില്ല. അങ്ങനെ തിരിക്കുമ്പോൾ നമ്മുടെ നീഡിൽ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ചുകൊണ്ട് ഞാനിത് എച്ചിലേക്ക് തിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ എച്ചായി. ഇവിടെ സെറ്റിംഗ് ഇരിക്കുന്നത് നോർമൽ സ്റ്റിച്ചിങ്ങിൻ്റെ സെറ്റിംഗാണ്. ഇവിടെ 2 to 3. ഇത് നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം ഇല്ല തൽക്കാലം. അപ്പോൾ നമുക്ക് ഈ സ്റ്റിച്ച് വെച്ചുകൊണ്ട് ഈ എച്ച് എങ്ങനെ വരുന്നു എന്ന് നോക്കാം. കാണാൻ പാകത്തിന് നീളത്തിലെത്തിയില്ല അല്ലേ? ഇതാണ് ആ സ്റ്റിച്ച്. നോർമൽ ഇതിൽ വിടുമ്പം കണ്ട ഒരു ഗ്യാപ്പിട്ട് ഈ രീതിയിൽ വരും. ഇങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു പാറ്റേൺ പോലെയാണത് വരുന്നത്. കണ്ടിന്യൂസ് ഈ ഒരു സിക്സാക്ക് മോഡലല്ല, ഇങ്ങനെ വരും. ഇനി ഇതിനെ ഞാൻ ഈ സ്റ്റിച്ചിൻ്റെ ഇവിടുത്തെ ഇത് കൂട്ടിക്കൊടുത്തിട്ട് വേറെ രീതിയിലാക്കി സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. സെയിം സ്റ്റിച്ച്, ബാക്കിയൊന്നും ഞാൻ ചേഞ്ച് ചെയ്യുന്നില്ല. ഇതൊരു ചെറിയ സിക്സാക്ക് മോഡലിൻ്റെ ഇങ്ങോട്ടേക്ക് നീക്കിയിട്ടു. ബാക്കി എല്ലാ സെറ്റിങ്ങും എച്ചിൽ തന്നെയാണ്. സെയിം ഇവിടെ 2 to 3 വേറൊന്നും ഞാൻ ചേഞ്ച് ചെയ്യുന്നില്ല. അത് വെച്ചുകൊണ്ട് നമുക്ക് നോക്കാം. കണ്ടോ? ഇപ്പോൾ ആ സെയിം സ്റ്റിച്ച് തന്നെ ഞാൻ ഇവിടെ ആ ഒരു ലെങ്ത്ത് മാത്രം അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ അതായത് വേറൊരു സ്റ്റിച്ചായി മാറി. കണ്ടോ? ഇതാണ് നമ്മൾ ആദ്യം നോർമൽ രീതിയിൽ വെച്ചപ്പോൾ കിട്ടിയ സ്റ്റിച്ച്. ഇത് നമ്മൾ അതിൻ്റെ ലെങ്ത്ത് ജസ്റ്റ് ഒന്ന് സ്വല്പം കൂട്ടി വെച്ച് കൊടുത്തപ്പം കിട്ടിയ സ്റ്റിച്ച്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് പറയാൻ കാരണം, ഇതിങ്ങനെ നമുക്ക് ഇതിൻ്റെ ഓരോ സെറ്റിങ്ങും മാറ്റി വെച്ചുകൊണ്ട് ഇപ്പോൾ ഈ എച്ചിനെ ഇനിയും ഇതിൻ്റെ ഓരോ ലെങ്ത്തും കൂട്ടി ഞാൻ ഇവിടെ ഇങ്ങറ്റത്ത് എത്തിക്കുന്നത് വരെ ഇത് ഡിഫറെൻറ്റ് സ്റ്റിച്ചസ് ആയിട്ടാണ് കിട്ടുക. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒരേ സ്റ്റിച്ചിനെ തന്നെ 4 ഡിഫറെൻറ്റ് ടൈപ്പിൽ മിനിമം സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ എത്ര സ്റ്റിച്ച് ചെയ്യാമെന്ന് നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാമല്ലോ. ഇപ്പോൾ ഇവിടെ 10 നമ്പേഴ്സാണുള്ളത്. ഇതിൽ കാണുന്നത് 10 നമ്പേഴ്സാണ്. ഈ 10 നമ്പേഴ്സിൻ്റെ തന്നെ 2 ടൈപ്പ്. അപ്പോൾ ഓരോ 10 നമ്പറും 4 രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ തന്നെ അത് 40 സ്റ്റിച്ചായി. ഇതിൽ 10 ഓരോ കോളത്തിലും 2 ടൈപ്പ് സ്റ്റിച്ചസ് ഉണ്ട്. അതായത് 20 സ്റ്റിച്ചസ്. ഈ നമ്പേഴ്സ് മാറ്റിക്കൊടുത്ത് ഇവിടെ ഈ SS എന്ന് പറയുന്ന ഗ്രീനിലേക്ക് ഈ നോബ് ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഗ്രീൻ ആയിട്ട് കാണുന്ന എല്ലാ സ്റ്റിച്ചസും നിങ്ങൾക്ക് കിട്ടും. ആ സ്റ്റിച്ചസിനെ തന്നെ വീണ്ടും ഇതേപോലെ ഈ നോബ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലെങ്ത്ത് ചേഞ്ചായി വരുന്നതിനനുസരിച്ച് ഡിഫറെൻറ്റ് സ്റ്റിച്ചസ് ആയിട്ട് കിട്ടും. അപ്പോൾ ഒരു 10 യെല്ലോ കളർ സ്റ്റിച്ചസിനെ 40 എണ്ണമാക്കാൻ പറ്റും. അടുത്ത 10 ഗ്രീൻ കളർ സ്റ്റിച്ചസിനെ വീണ്ടും 40 എണ്ണമാക്കാൻ പറ്റും. അപ്പോൾ പ്ലസ് ഒരു നോർമൽ സ്റ്റിച്ചിങ്ങും കൂടെ കിട്ടും. അപ്പോൾ എങ്ങനെ പോയാലും നിങ്ങൾക്ക് 80 ടൈപ്പ് ഓഫ് സ്റ്റിച്ചസ് ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ പറ്റും. പിന്നെ അത് കൂടാതെ നമ്മുടെ ഹെമ്മിങ്,
ലോക്ക് ചെയ്യൽ, അരിക് ലോക്ക് ചെയ്യൽ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്കിതിനകത്ത് ഫുഡ് മാറ്റിയിട്ട് കൊടുത്ത് ചെയ്യാൻ പറ്റും. ഈ ഫുഡ് മാറ്റിയിട്ട് കൊടുക്കുന്നതെന്ന് പറയുന്നത് ഈ പുറകിൽ കാണുന്ന നോബ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ പുറകിൽ കാണുന്ന ഈ നോബിനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫുഡ് ഊരിപ്പോരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വയ്ക്കേണ്ട ഫുഡിനെ ഇവിടെ കറക്റ്റ് പൊസിഷനിൽ വച്ച് കൊടുത്തിട്ട് തിരിച്ച് പ്രസ് ചെയ്യുമ്പോഴേക്കും അത് ഫിക്സ് ആവും. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇനി കാണണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ വേറൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിനകത്ത് അതെല്ലാം ഒന്നും ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞിരുന്ന മറ്റൊരു കാര്യം പറയാമെന്ന് പറഞ്ഞിരുന്നത് മെറ്റീരിയലിൻ്റെ ക്ലോത്ത് കട്ടി കൂടുന്നതിനനുസരിച്ച് ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അതും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത് വന്നത് ഇത്രയും ഒരു 80 ടൈപ്പ് ഓഫ് സ്റ്റിച്ചസ് കൂടാതെ നിങ്ങൾക്ക് ബാക്കിയുള്ള ലോക്കിങ്, ഹെമ്മിങ്, ബട്ടൺ ഹോളിന് സെപ്പറേറ്റ് ഞാൻ പറഞ്ഞു. ഇവിടെ ഇത് ബട്ടൺ ഹോളാണ്. അതിന് നമ്മളിവിടെ കാണുന്ന ഈ റെഡ് കളറിലേക്കിട്ട് ബട്ടൺ ഹോളിൻ്റെ ഫുട്ടും ഇട്ട് കൊടുത്തിട്ട് ഇത് അടിച്ചു കൊടുക്കുമ്പം നമുക്ക് കറക്റ്റായിട്ടൊരു ബട്ടൺ ഹോൾ വരും. അതിനകത്ത് പിന്നെ നമുക്ക് ബട്ടൺ ഹോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ സീം റിപ്പർ ഉണ്ടല്ലോ, സീം റിപ്പർ വെച്ച് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ബട്ടൺ ഹോൾ അവിടെ ആയി. അപ്പോൾ അങ്ങനെയാണ് ബട്ടൺ ഹോൾ ഉണ്ടാക്കുന്നത്. പിന്നെയുള്ള എല്ലാ ഫൂട്ടുകളും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഡബിൾ നീഡിലുകൾ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി റിവേഴ്സ് സ്റ്റിച്ചിങ് ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ കാണിക്കണമെന്ന് ഉദ്ദേശിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. ഒരു കാര്യം പറയട്ടെ, ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ബോക്സ് എടുത്ത് മാറ്റിക്കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്റ്റേജിൽ നമുക്ക് വേണമെങ്കിൽ ഈ സ്കേർട്ട് തയ്ക്കാനായിട്ട് റൗണ്ട് ചെയ്യാം. കൈ തയ്ക്കുമ്പം റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിന്, അതായത് ഇതിനുള്ളിലേക്ക് നമുക്കിങ്ങനെ ഒരു റൗണ്ട് പീസ് കയറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ പിന്നെ മെറ്റീരിയലിനെ ഇങ്ങനെ മാറ്റാതെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഈസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു യൂസ് ഈ ഒരു ഭാഗം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് റിവേഴ്സ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാദ്യം ഞാൻ നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന് വയ്ക്കുന്നത് പോലെ തന്നെ വെച്ചു. ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാത്തത് കൊണ്ട് എനിക്ക് റിവേഴ്സ് പോകാൻ പുറകിൽ തുണിയില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഫസ്റ്റ് കുറച്ച് മുന്നോട്ട് സ്റ്റിച്ച് ചെയ്തിട്ടേ റിവേഴ്സ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യത്തെ നോർമൽ സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ നോർമൽ സ്റ്റിച്ചിങ് ചെയ്യുവാണ് ആദ്യം. കുറച്ച് ഞാൻ മുന്നോട്ട് സ്റ്റിച്ച് ചെയ്തു. ഇനി എനിക്കിതിനെ റിവേഴ്സിലേക്ക് ആക്കണം. അപ്പോൾ എൻ്റെ ഈ ബട്ടൺ ഇവിടെ ശ്രദ്ധിക്കണേ, എൻ്റെ ഈ കൈ വച്ചിരിക്കുന്ന ഈ ബട്ടൺ ഇതാണ് റിവേഴ്സ് ബട്ടൺ. ഇത് താഴേക്ക് പ്രസ് ചെയ്യുക, ഇങ്ങനെ പ്രസ് ചെയ്യുക. വേറെ ഒന്നും നിങ്ങൾ ചെയ്യുന്നില്ല. ഇത് താഴേക്ക് പ്രസ് ചെയ്തുകൊണ്ട് പ്രഷർ ഫുട്ടിൽ പ്രസ് ചെയ്താൽ മാത്രം മതി. ഇതിങ്ങനെ പ്രസ് ചെയ്ത് വെക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാം സ്റ്റിച്ച് പുറകോട്ട് വരുന്നത്. കണ്ട, എൻ്റെ ക്ലോത്ത് തീരുന്നത് വരെ സ്റ്റിച്ച് പുറകോട്ട് പോയി. നോക്കിയേക്കേ, കണ്ടോ? സ്റ്റിച്ച് ചെയ്ത അതേ പൊസിഷനിൽ ഞാൻ ആ ക്ലോത്തിലൊന്ന് തൊടുക പോലും ചെയ്തിട്ടില്ല. ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത, മുമ്പോട്ട് സ്റ്റിച്ച് ചെയ്ത് പോകുന്ന അതേ പൊസിഷനിൽ അത് തിരിച്ച് സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ട്. എൻ്റെ കൈ നിങ്ങൾ ആ ക്ലോത്തിൽ കണ്ടിട്ടേ ഇല്ല. ഞാൻ ആകെ ആ റിവേഴ്സ് ബട്ടണിൽ മാത്രമേ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ എങ്ങും ഞാൻ തൊട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തുണി നേരെ സ്റ്റിച്ച് ചെയ്ത് മുന്നോട്ട് വരുന്നു. അതേപോലെ തന്നെ സെയിം പൊസിഷനിൽ സ്റ്റിച്ച് ചെയ്ത് റിവേഴ്സും പോയി. അപ്പോൾ ഇതാ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ബനിയൻ മെറ്റീരിയലാണ്. ബനിയൻ മെറ്റീരിയലാണ്. നമുക്ക് നോർമലി എല്ലാ മെഷീനിലും ബനിയൻ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇതിനകത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആകെ ചെയ്യേണ്ടത് ഇവിടെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് 5ലേക്ക് വയ്ക്കുക. കണ്ടോ? അത് 5ലേക്കാണ് ഞാനിപ്പോൾ വച്ചിരിക്കുന്നത്. 5ലേക്ക് വെച്ചിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്യാം. ബനിയൻ ആയതുകൊണ്ടൊന്ന് പിടിച്ചൊക്കെ കൊടുക്കണം. ഒരു കാര്യം പറയാൻ മറന്നു, ഇതിലിവിടെ നമുക്ക് ത്രെഡ് കട്ടർ ഇതിൻ്റെ ഇവിടെയുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോയി
ഈ നൂലിനെ നമ്മൾ ജസ്റ്റ് ഇതിനകത്തേക്ക് ഇങ്ങനെ കയറ്റുമ്പോൾ തന്നെ ത്രെഡ് അവിടെ കട്ടായിപ്പോളും. ഇപ്പോൾ കണ്ടോ, ബനിയൻ ക്ലോത്തിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നു. ഒരു പ്രശ്നമില്ലാണ്ട് ഇത്രയും തിന്നായിട്ടുള്ള ബനിയൻ ക്ലോത്തിലും നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ടെൻഷൻ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി എനിക്ക് നിങ്ങളെ കാണിക്കാൻ ഇനി ബാക്കി പെൻഡിങ് ഉള്ളതെന്ന് പറയാനുള്ളത് ബട്ടൺ ഹോളാണ്. ബട്ടൺ ഹോള് പിന്നെ ഫൂട്ടുകൾ മാറ്റിയിട്ടുള്ള സ്റ്റിച്ചിങ് വേണമെങ്കിൽ കാണിക്കാം. പിന്നെ ഇതിൻ്റെ ഓരോ സ്റ്റിച്ചസും വേണമെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതൊന്നും ഞാൻ ഇപ്പോൾ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അത്യാവശ്യം റിപ്പയറിങ് കാര്യങ്ങൾ വേണമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ തുണി കയറി നൂല് കയറി കട്ട പിടിച്ചു അല്ലെങ്കിൽ തുണി സ്റ്റക്കായി എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇത് അഴിച്ച് കൊടുത്തിത് ക്ലീൻ ചെയ്യണം. എന്തെങ്കിലും കാരണവശാൽ ഈ പല്ലിനിടയിൽ എന്തെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വീണ്ടും കെട്ടുകൂടാൻ സാധ്യതയുണ്ട്. ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിക്കുമ്പോൾ കാണാൻ പറ്റും. ദാ ഇവിടെ കണ്ടോ, ഇതിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാം. തുണി നമ്മൾ തയ്ക്കുമ്പോൾ 1/4 ഇഞ്ച് സീം അലവൻസ് ഇട്ട്, 1/2 ഇഞ്ച് സീം അലവൻസ് ഇട്ട്, 1 ഇഞ്ച് സീം അലവൻസ് ഇട്ട് എന്നൊക്കെ പറയുന്നത് ഇതിലാണ് കാണുന്നത്. അതിനനുസരിച്ച് നമ്മൾ തുണി ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് അതിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോവാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊണ്ട് ഞാൻ ഓൾമോസ്റ്റ് ബേസിക് കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇനി ഞാൻ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ക്രിയേറ്റീവ് വേൾഡ് ഓഫ് സൗന്ദര്യയുടെ FB പേജിൽ മെസ്സേജ് ചെയ്യുകയോ എന്നെ പേഴ്സണലായിട്ട് അറിയാവുന്നവർ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുകയോ എന്ത് ചെയ്താലും ഞാൻ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് ഇനി വേണമെങ്കിൽ മറ്റൊരു വീഡിയോ കൂടി ഇതേ മെഷീൻ്റെ കാര്യത്തിൽ ഡീറ്റെയിൽ ആയിട്ട്, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ, അതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇനിയും ഫർദർ അറിയണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ബേസിക് മാത്രം പറയുന്നത് ഇത് കാണാൻ താല്പര്യമില്ലാത്തൊരു വെറുതെ ഇരുന്നും കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് പറയുക. നിങ്ങൾക്ക് ആവശ്യമുള്ള മറ്റെന്തെങ്കിലും ഇതിനകത്ത് ഞാൻ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ കവർ ചെയ്യുന്നതാണ്. പിന്നെ എംബ്രോയ്ഡറി ക്ലാസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ടൈം കിട്ടിയ സമയത്ത് മെഷീൻ അങ്ങ് ചെയ്തേക്കാം എന്ന് കരുതിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ വീണ്ടും നെക്സ്റ്റ് പോകുന്നത് അടുത്ത ആഴ്ച മുതൽ എംബ്രോയ്ഡറി ക്ലാസ്സിലേക്കാണ്. അപ്പോൾ എംബ്രോയ്ഡറിയുടെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പർട്ടിക്കുലറായിട്ടുള്ള സ്റ്റിച്ചസ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതും ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ കഴിയുമെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൂടുതൽ പേരിലേക്ക് എത്തിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ ഫ്രം ആഷു ആൻഡ് സിന്ധു.